അവളത്തെയും പ്രധാന പ്രശ്നം ഇതുതന്നെയാണ്. ദിവസം 1200 രൂപ വരെയാണ് വൃത്തിയാക്കി എടുക്കാൻ ഒരാൾക്ക് കൂലിയായി. ഏജൻസികൾ ആവശ്യപ്പെടുന്നത് ബ്ലീച്ചിങ് പൗഡർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കിട്ടാനുമില്ല. മനുശങ്കർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. വെള്ളക്കെട്ട് കുറഞ്ഞതിന് പിന്നാലെ വീട് വൃത്തിയാക്കാനുള്ള വലിയ വെല്ലുവിളിയിലാണ് ഇപ്പോൾ എറണാകുളത്തെ ഈ താഴ്ന്ന പ്രദേശങ്ങളിലെ വീട്ടുകാരെല്ലാം. വലിയ തോതിലുള്ള ഈ പ്രതിസന്ധിയാണ് ഇവർക്ക് മുന്നിൽ നിലനിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉള്ളത് ആലുവക്കടുത്ത് കമ്പനിപ്പടിയിലാണ്. വാഹനങ്ങളൊക്കെ പൂർണ്ണമായി തന്നെ ചെളിക്കകത്ത് മുങ്ങിയ കാഴ്ചയാണ് ഇവിടെ കാണാനുള്ളത്. ഈ മുട്ടം ഭാഗത്ത് വീടുകളിൽ ഒരു നില പൂർണ്ണമായി തന്നെ മുങ്ങുന്ന രീതിയിൽ വെള്ളം പൊങ്ങിയിരുന്നു. ഈ വെള്ളം മാറിയതിന് പിന്നാലെ എല്ലാ ഈ ചില വീട്ടുകാരൊക്കെ സാധനങ്ങൾ മാറ്റാൻ സാധിച്ചത് മാത്രമാണ് ആശ്വാസം. ഇപ്പോൾ ഈ പല സ്ഥലങ്ങളിലും ഈ വീട് വൃത്തിയാക്കുന്നതിന് ജോലിക്കാരെ പോലും കിട്ടാത്ത സാഹചര്യമാണുള്ളത്. ഇതര സംസ്ഥാനക്കാർ ധാരാളമായുള്ള പ്രദേശമാണ് ആലുവ പോലുള്ള സ്ഥലങ്ങൾ. എന്നിട്ടും ഈ സ്ഥലങ്ങളിൽ പോലും വേണ്ടത്ര രീതിയിൽ ആളുകളെ കിട്ടാത്ത ഒരു സാഹചര്യമാണെന്നാണ് വീട്ടുകാരൊക്കെ പല തലങ്ങളിലുമായി ബന്ധപ്പെടുമ്പോഴും പ്രതികരിക്കുന്നത്. ഇപ്പോൾ ജോലിക്കാരെയൊന്നും കിട്ടുന്നില്ല. എന്താ ഇപ്പോൾ കലൂരൊക്കെ ആണെങ്കിൽ ഒരാളിന് നേരത്തെ 800 രൂപയൊക്കെ ആയിരുന്നു, ഇപ്പോൾ 1200 രൂപയാണ് അവർ ചോദിക്കുന്നത് ക്ലീൻ ചെയ്യണതായിട്ട്. ഇപ്പോൾ കാക്കനാടൊക്കെയാണെങ്കിൽ ഒരു 900 രൂപയൊക്കെ അവർ വരുന്നുണ്ട്, 900 രൂപ 1000 രൂപയൊക്കെയാണ് മേടിക്കുന്നത്. താഴ്ത്ത് ക്ലീൻ ചെയ്യാൻ പെട്ടെന്ന് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ ഓരോ ഇപ്പോൾ നമ്മുടെ ഷെൽഫിനകത്തൊക്കെ ഉള്ള ഓരോ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ട് ക്ലീൻ ചെയ്യാനാണ് ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ നമുക്ക് ആ പ്രഷർ വാഷർ വെച്ചിട്ടാണ് മെയിനായിട്ട് ക്ലീൻ ചെയ്യണത്. അപ്പോൾ പ്രഷർ വാഷർ കിട്ടാനുള്ള ബുദ്ധിമുട്ടും നമുക്കുണ്ട്. ഇപ്പോൾ സാധാരണ കാറ് ക്ലീൻ ചെയ്യണ വാഷർ വെച്ചാണെങ്കിൽ അതൊരു 15-20 മിനിറ്റ് വിടുമ്പോൾ പിന്നെ തണുക്കാൻ വേണ്ടി നിൽക്കേണ്ടി വരും. അല്ലെ ചൂടാ അത് ഞാനിപ്പോൾ ബ്ലീച്ചിങ് പൗഡറൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കിട്ടുന്നുണ്ട് കളക്ഷൻ പോയിന്റിലെല്ലാം റിലീഫ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ എറണാകുളത്തുനിന്ന് ഹോളായിട്ട് സ്റ്റോക്ക് അങ്ങനെ 25 കിലോ അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് വരികയും ചെയ്തത്. അവിടുത്തെ കെമിക്കൽ ഇതിൽ നിന്നാണ് എടുത്തുകൊണ്ട് വരികയും ബ്ലീച്ചിങ് പൗഡറൊക്കെ എടുത്തുകൊണ്ട് വരികയും ചെയ്തേക്കണത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇപ്പോൾ എന്ത് സാധനം പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഭയങ്കര ഷോർട്ടാണ് വരുന്നത്. പല വസ്തുക്കൾ പ്രത്യേകിച്ച് ഈ ബ്ലീച്ചിങ് പൗഡർ അടക്കമുള്ള വൃത്തിയാക്കുന്നതിന് ആവശ്യമായ ബക്കറ്റിന് പോലും ചിലയിടങ്ങളിൽ ക്ഷാമമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഈ ചിലയിടങ്ങളിൽ വില കൂടിയ അവസ്ഥയുമാണ് ഉള്ളത്. എന്തായാലും ജോലിക്കാരെ പോലും പല സ്ഥലങ്ങളിലും കിട്ടാത്ത സാഹചര്യമാണ്. ഇതാണ് ഇവർക്ക് മുന്നിൽ ഇപ്പോൾ മറ്റൊരു വെല്ലുവിളിയായി നിലനിൽക്കുന്നത്. വലിയ തോതിലുള്ള നാശനഷ്ടം. ഒരായുസ് മുഴുവൻ സമ്പാദിച്ചത് എല്ലാം ചെളി കൊണ്ട് നിറഞ്ഞ് നശിച്ചു കിടക്കുന്ന കാഴ്ചയാണ് പല പ്രദേശങ്ങളിലും കാണാനുള്ളത്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങൾ, കമ്പനിപ്പടി, ആലുവ, അതോടൊപ്പം വരാപ്പുഴ, കൂനമാവ് അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ കാണാനാകുന്നതാണ്. കിടപ്പുമുറി, ശുചിമുറി, അതോടൊപ്പം കിടക്ക, കട്ടില്, മറ്റ് ഈ ഉപകരണങ്ങളെല്ലാം പൂർണ്ണമായി തന്നെ നശിച്ച ഉപയോഗശൂന്യമായ നിലയിലാണ് എല്ലാ വീടുകളുടെയും അവസ്ഥ. ഈ കാര്യങ്ങൾ, ഈ ഉപകരണങ്ങൾ വീണ്ടും കഴുകി വൃത്തിയാക്കിയെടുക്കുക എന്ന വലിയ വെല്ലുവിളിയിലാണ് എറണാകുളം ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളുടെ മറ്റു മേഖലകളിലേതുപോലെ എറണാകുളം ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീട്ടുകാരും വലിയ തോതിലുള്ള വെല്ലുവിളിയാണ് ഇപ്പോൾ നേരിടുന്നത്.